നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ ഉറിയാക്കോട് എന്ന സ്ഥലത്തുള്ള വിശ്വദർശിനി ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിലാണ്. കോളേജിലത്തേക്ക് ആവശ്യമായി ഒരു കമ്പ്യൂട്ടർ ലാബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ഒരു 8 കമ്പ്യൂട്ടർ ലാബിലത്തേക്ക് ഒരു 8 സിസ്റ്റം കൂടെ പുതുതായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള മെറ്റീരിയലുമായിട്ടാണ് നമ്മൾ ഇന്ന് ഉള്ളത്. നിങ്ങൾ ഈ കാണുന്നതെല്ലാം ആ ലാബിലത്തേക്ക് അല്ലെങ്കിൽ 8 സിസ്റ്റം കോൺഫിഗർ ചെയ്യേണ്ട ഐറ്റംസ് ആണ്. നമ്മൾ അതിൽ ഉപയോഗിക്കുന്നത് ബേസിക് കോൺഫിഗറേഷൻ സിസ്റ്റംസ് ആണ്. അപ്പോൾ അതിന് പെന്റിയം 10th ജനറേഷൻ ഡ്യുവൽ കോർ പ്രോസസ്സറാണ്. അതിന് ആവശ്യമായിട്ടുള്ള H410 ജിഗാബൈറ്റിന്റെ H410 മദർ ബോർഡ്. അപ്പോൾ നമുക്കിതിന്റെ പെർഫോമൻസ് കൂട്ടാൻ, അതായത് നോർമൽ ലാബ് ആവശ്യമായതുകൊണ്ട് അത്യാവശ്യം വേഗതയ്ക്ക് വേണ്ടിയിട്ട് 8GB റാം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹാർഡ് ഡിസ്ക് ആയിട്ട് നമ്മൾ SSD, ഫിംഗേഴ്സിന്റെ ആണ് ക്യാബിനറ്റ്സ് യൂസ് ചെയ്യുന്നത്. ഡെല്ലിന്റെ കീബോർഡ്, മൗസ് തുടങ്ങിയവയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇതിന്റെ കോൺഫിഗറേഷൻ, നമ്മൾ 8 സിസ്റ്റം ഒരുമിച്ച് തന്നെയാണ് അസംബിൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇനി നമുക്ക് ബോർഡ് അൺബോക്സിംഗ് കഴിഞ്ഞു അതിലേക്ക് പ്രോസസറിലേക്ക് പോവാം.
അപ്പൊ നമ്മുടെ മദർ ബോർഡിനകത്ത് പ്രോസസറിലെ കൂളിംഗ് ഫാൻ ഫിക്സ് ചെയ്യുന്ന പ്രോസസ്സർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് റാം ഫിക്സ് ചെയ്യുന്ന ഒരു പ്രോസസ്സിലേക്ക് പോകാം. അടുത്ത നമുക്ക് ക്യാബിനറ്റിലേക്ക് മദർ ബോർഡ് ഫിക്സ് ചെയ്യുന്ന പ്രോസസ്സിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ 3 ക്യാബിനറ്റാണ് നിലവിൽ വാങ്ങിയിട്ടുള്ളത്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മൾ 8 സിസ്റ്റം ചെയ്യുന്നുണ്ട്. 8 സിസ്റ്റത്തിന് 3 ക്യാബിനറ്റ് മാത്രം മതിയോ എന്നൊരു ചിന്ത വരും. ഞങ്ങൾ 3 ക്യാബിനറ്റ് പുതിയതായിട്ട് എക്സിസ്റ്റിംഗ് ലാബിലുള്ള നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്ന ലാബില് ഏകദേശം ഒരു 5ഓളം സിസ്റ്റം കംപ്ലൈന്റ് ആയിരിക്കുന്നുണ്ട്. അതിനകത്തുള്ള ക്യാബിനറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ ഒരു 3 ക്യാബിനറ്റ് പുതിയത് വാങ്ങിയിട്ട് ബാക്കിയുള്ളത് നിലവിലുള്ള ക്യാബിനറ്റുകൾ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളൊരു പ്ലാനാണ്. അതിൽ നമ്മൾ SMBS എന്തായാലും അതിലൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സിംഗേഴ്സിന് തന്നെ പുതിയ SMBS യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ നിലവിലുള്ള നമ്മൾ വാങ്ങിയ ക്യാബിനറ്റുകൾ ഫസ്റ്റ് ഫിക്സ് ചെയ്ത് തുടങ്ങാം. അടുത്ത നമുക്ക് ക്യാബിനറ്റിലോട്ട് SSD ഫിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ 3 ക്യാബിനറ്റുകളിൽ SSD ഫിക്സ് ചെയ്യുന്ന പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇനി ഹാർഡ് ഡിസ്കിനകത്ത് ക്യാബിനറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന കണക്ഷൻസ്. ഫസ്റ്റ് നമുക്ക് USB 3.0യുടെ കണക്ട് ചെയ്യാം. സെക്കൻഡ് നമ്മുടെ പവർ ബട്ടൺസ് തുടങ്ങിയ പവർ LED, പവർ ബട്ടൺ, റീസ്റ്റാർട്ട് ബട്ടൺ തുടങ്ങിയ കണക്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് പവർ ബട്ടണ്, സെക്കൻഡ് അതിൻ്റെ തൊട്ട് താഴെ റീസെറ്റ്, HD ലൈറ്റ്സ്, നമ്മുടെ പാനലിലെ സ്വിച്ച്, ഫ്രണ്ട് പാനലിൽ വരുന്ന ലൈറ്റ്സിൻ്റെത്, പിന്നെ നമുക്ക് USB ഓഡിയോ, SMPSൻ്റെ പവർ, സിംപ്ലി ഫാന്, ഓക്കെ. നമുക്കിനി ക്യാബിനറ്റിലോട്ട് മദർ ബോർഡ് ഫിക്സ് ചെയ്യാം. അടുത്തതായി നമുക്ക് SATA ഡാറ്റ കണക്ടർ കണക്ട് ചെയ്യാം. പവർ കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ക്യാബിനറ്റിൻ്റെ ഫാന്, എന്നിട്ട് നമുക്ക് കേബിളിനെല്ലാം വളരെ ഒരു നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് ഒന്ന് ടാഗ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് VCയുടെ കണക്ഷൻ പ്രോസസ്സും ബോർഡ് ഫിക്സിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ക്യാബിനറ്റ് ക്ലോസ് ചെയ്യാം. ഓക്കെ. അപ്പോൾ നമുക്കിനി
അടുത്തതിലേക്ക് പോവാം. All the pain, all the hurt, all the lessons I have learned. I am stronger now. I won't let me down. Oh, my enemies will think they won, but I'm here to stay. Destiny will overcome. No, I am not afraid. Like a phoenix in the night. സിസ്റ്റം കോൺഫിഗറേഷൻ അല്ലെങ്കിൽ ഹാർഡ്വെയർ സൈഡിലുള്ള വർക്കുകളെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വേണ്ടതെന്ന് പറയുന്നത് OS ചെയ്യുന്ന പ്രോസസ്സിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ OS നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടായതുകൊണ്ട് അവർക്ക് ഉബുണ്ടുവാണ് കൂടുതൽ അവിടെ സിലബസിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഉബുണ്ടു ആയിരിക്കും ഈ സിസ്റ്റങ്ങൾ നമുക്ക് ലോഡ് ചെയ്യാൻ പോകുന്നത്.
ഇന്ന് ചെയ്ത 8 സിസ്റ്റത്തിന്റെയും എല്ലാ പ്രോസസ്സും, അതായത് വോയിസ് ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെയുള്ള പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ വോയിസ് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത ഉബുണ്ടുവിന്റെ 21.10 വെർഷനാണ് ലോഡ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റുഡൻസിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻസിന്റെ സിലബസിന്റെ അടിസ്ഥാനമായിട്ടാണ് നമ്മൾ ഉബുണ്ടു വോയിസ് ചെയ്തത്. എല്ലാത്തിലും കാണാം, എല്ലാ സിസ്റ്റവും അതിന്റെ കംപ്ലീറ്റ് പ്രോസസ്സും കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.